വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമുക്ക് ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കസ്റ്റർഡിന്റെ റെസിപ്പി കാണാം. ഇത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് വീട്ടിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ആദ്യമേ തന്നെ പാല് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇവിടെ 1/2 ലിറ്റർ പാലാണ് ഇതേപോലെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിനി മധുരത്തിന് വേണ്ടിയിട്ട് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കോ ഒക്കെ ചെയ്യാം. ഇവയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറാണ്. അത് നമ്മൾ ഡയറക്റ്റ് പാലിലേക്കല്ല ചേർക്കുന്നത്. 3 ടേബിൾ സ്പൂൺ ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം 1/4 കപ്പ് പാല് ചേർത്ത് ഇവയൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ കസ്റ്റേർഡിന്റെ മിക്സ് വേണം നമ്മളിനിയും പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചൂടായിട്ടുള്ള പാലിലേക്ക് ഇങ്ങനെ കസ്റ്റാർഡിന്റെ മിക്സ് നമുക്ക് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ഫ്രൂട്ട് കസ്റ്റാർഡിന് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പ്യുർ വാനില എക്സ്ട്രാക്റ്റ് ആണ് ആഡ് ചെയ്യാൻ പോകുന്നത്. 1 ടീസ്പൂൺ വാനില എസൻസ് ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമുക്ക് ഇവയെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ ഇപ്പം ഇത് നല്ലതുപോലെ പാല് തിളച്ചു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിൽക്ക് ഇവിടെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു മാറ്റണം. ആ പാത്രത്തിൽ തന്നെ ഇരുന്നാൽ ഒത്തിരി ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് അങ്ങ് കുറുകി പോവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേറൊരു ബൗളിലേക്ക് ഈ രീതിയിൽ ഒഴിച്ചു വെച്ചിരിക്കുന്നത്. അത് മാത്രവുമല്ല പെട്ടെന്ന് തന്നെ ചൂട് മാറി കിട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഈ ബൗള് നമുക്ക് ഇതേപോലെ ഒന്ന് മാറ്റി വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നല്ലതുപോലെ തണുത്ത കസ്റ്റാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ചേർക്കാം. ആദ്യം ഞാൻ 1/2 കപ്പ് ആപ്പിളാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് 1/2 കപ്പ് മാംഗോയും അതിനുശേഷം 1/2 കപ്പ് പോമോഗ്രാനേറ്റും നമുക്ക് ചേർക്കാം. പിന്നീട് ചേർത്ത് കൊടുത്തിരിക്കുന്നത് 1/2 കപ്പ് ബ്ലാക്ക് ഗ്രേപ്സ് ആണ്. അതിനുശേഷം 1/2 കപ്പ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുപഴം കൂടെ നമുക്ക് ആഡ് ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒക്കെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഫ്രൂട്ട്സ് ചേർത്തതിന് ശേഷം നമുക്ക് ഈ കസ്റ്റേർഡുമായിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ഈ ഫ്രൂട്ട് കസ്റ്റേർഡ് കഴിക്കാവുന്നതാണ്. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ആക്കി എടുത്തിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. 2 മണിക്കൂർ സെറ്റ് ആക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഈ കസ്റ്റേർഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൂട്ട് കസ്റ്റേർഡ് ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് കസ്റ്റേർഡാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ഈ കസ്റ്റേർഡ് വളരെ ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഈ കസ്റ്റേർഡ് ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വളരെ യമ്മി ആയിട്ടുള്ള കസ്റ്റേർഡ് ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.